നമ്മൾ പ്ലാൻസ് എടുക്കാൻ പോകുന്ന ഓരോ പ്ലേസിലുള്ള കാഴ്ചകളാണ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഞാൻ മാക്സിമം അതൊക്കെ വീഡിയോസായിട്ട് എടുത്ത് വെക്കും. പിന്നെ എപ്പോഴും വേണമെങ്കിലും നമുക്കിരുന്ന് കാണാൻ കണക്കിനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വിശേഷങ്ങളാണ് നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്ന വഴിക്ക് ഓരോ സ്ഥലത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഈ ഒരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഇത് ഏകദേശം നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്ലേസ് വഴി പാസ് ചെയ്ത് പോകുന്നത്. മോർണിംഗ് ആയിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയേനെ. കാരണം ആമ്പൽപ്പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നത് കൂടെ കാണാൻ പറ്റുമായിരുന്നു. ഇത് ഹസ്ബൻഡ് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഓടി വരുന്നതാണ് കേട്ടോ. ആൾക്കാർ പറ്റിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുങ്ങളെ ഫുഡ് എന്തോ കൊടുക്കാൻ വിളിക്കുന്നതാണെന്ന് കരുതിയിട്ട് അറിയാണ്ട് വന്നതാണ് കേട്ടോ അത്. എന്നിട്ടതേ ഇവിടേക്ക് എത്തി ചമ്മിപ്പോയത് അറിഞ്ഞിട്ട് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ടൈമിൽ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തായിരുന്നു. ഒത്തിരി ടൈം നമ്മൾ അവിടെ ഇരുന്നു. ഒരുപാട് നേരം ഇതുങ്ങളെ നോക്കിയിട്ട് എന്തോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് ഇതിനെയൊക്കെ കാണുക എന്നുള്ളത്. കാരണം എനിക്ക് പക്ഷികളും മൃഗങ്ങളും എന്നൊക്കെ പറയുന്ന പ്ലാന്റ്സും ഒക്കെ മീനുകൾ ഇതൊക്കെ എനിക്ക് എൻ്റെ കൂടെ പിറപ്പ് പോലെയാണ്. എനിക്ക് ഇതുങ്ങളാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലായാലും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കായാലും ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ വണ്ടി നിർത്തി തരുമോ എന്ന് ചോദിച്ച് വണ്ടി നിർത്തുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളി തന്നെ വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരും. അപ്പോൾ വഴിയെ പോയപ്പോഴത്തേക്കും ഇതുപോലത്തെ കുറച്ച് ചെമ്മരിക്കൂട്ടത്തിനെ കണ്ടു. പക്ഷേ ഇത് ഞങ്ങൾ നോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമിഴ്നാട് ഫുള്ള് നമ്മൾ നോക്കി. കർണാടകയിലൊക്കെ നോക്കുമ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരു ബ്രൗൺ അല്ല, ഒരു ഗോൾഡൻ കളറിലൊരു ചെമ്മരിയാടിനെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബ്ലാക്ക് കാണുന്നത്. അത് ആദ്യം നമ്മൾ കാണിച്ചതും പിന്നെ രണ്ടാമത് വേറൊരാളുടെയാണ് കേട്ടോ ബ്ലാക്ക്. അപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു ബ്ലാക്ക് റെയർ ടൈപ്പ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ബ്ലാക്ക് റെയർ ടൈപ്പ് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രദേശത്ത് മാത്രമാണ് ഈ ഒരു ബ്ലാക്ക്, അതായത് ഹൊഗനേക്കലൊക്കെ അടുപ്പിച്ചിട്ടാണ് കേട്ടോ, ഹൊഗനേക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ബ്ലാക്ക് ചെമ്മരിയാടുകളെ അവർ വളർത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു അകത്ത് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കയറി അതുങ്ങളിലേക്ക് കാണാനും പിന്നെ അടുത്ത് പോയി തൊടാൻ നോക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയുണ്ട്. കാരണം യജമാനനെ മാത്രമേ പേടിയുള്ളാതിരിക്കുകയുള്ളൂ. നമ്മൾ പുറത്തു നിന്ന് ഒരാൾ വരുമ്പോൾ അതിൻ്റേതായ ടെൻഷൻ അവർക്കും ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ അതുങ്ങളെയൊക്കെ ഒന്ന് തൊട്ട് നോക്കി. പിന്നെ അവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഒത്തിരി സന്തോഷം. അങ്ങനെ എനിക്ക് മുമ്പ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, നമ്മുടെ നാടൻ ആടും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന് വയസ്സൊക്കെ ആയി വന്നപ്പോഴത്തേക്കും ഏജ്ഡ് ആയപ്പോഴത്തേക്കും അതുങ്ങളെ നോക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മൾ കൊടുക്കുമായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഇതേപോലത്തൊരു കൂടാരത്തിൽ കുഞ്ഞാടുകളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതുങ്ങളെ പുറത്തേക്കാക്കി കാണിച്ചു തന്നത് കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ നല്ല രസമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, വിളിച്ചിട്ട് പിന്നെ വന്നില്ല. ആ കൂടിന് ചുറ്റുമായിട്ട് കിടന്ന് ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ പാല് കുടിക്കാനായിട്ട് ഓടുന്നു, നല്ല ബഹളമായിരുന്നു കാണാനായിട്ട്. ഒരാളിപ്പോഴും കൂട്ടിൻ്റെ പുറകിലൂടെ അങ്ങോട്ടും ഓട്ടം. അതിനെന്ത് രസമായിരുന്നു അറിയുമോ. അവിടെ സ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ വരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ ആ ഒരു ബ്രൗൺ കളറായിരുന്നു കൂടുതൽ, എവിടെ നോക്കിയാലും ബ്രൗൺ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ ഈ ഒരു ബ്ലാക്ക് കണ്ടപ്പോൾ കുറച്ച് കൗതുകം തോന്നി കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഒരാളെ എടുത്തു തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതാണ്. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ചെറിയൊരു പേടിയല്ല, നല്ല പേടി ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പിടിച്ചെടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആട്ടുകുട്ടീനെ. ചെമ്മരി ആടുകുട്ടിയാണ്. വലിയ മിണ്ടാതിരിക്കുന്നുണ്ട്. ലാസ്റ്റൊക്കെ ആയപ്പോൾ കടന്ന് ബഹളം വെക്കാൻ തുടങ്ങി കേട്ടോ. അത് വിളിച്ചപ്പോഴത്തേക്കും എനിക്കും ചെറിയൊരു ടെൻഷൻ വന്നു, അത് പേടിച്ചിട്ട് വിളിക്കുന്നത് കണ്ടപ്പോൾ. പിന്നെ നമ്മൾ അതിനെ അവിടെ ആക്കിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അതുങ്ങളെയൊക്കെ ആക്കി പിന്നെ അങ്കിളിനോട് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ ചോദിച്ചു നിന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമുക്ക് നാട്ടിലേക്ക് വരണ്ടേ, അങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും വേറെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. നമ്മൾ വഴിയിൽ കാണുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ ഞാനിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് കണ്ടത് നമ്മുടെ നെൽവയലാണ് കേട്ടോ. ഇഷ്ടംപോലെ വയലുകളാണ്. ഇവിടുത്തെ വീടുകളായാലും ഒരുപാട് സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. മേൽക്കൂര ഈ സൺഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ടൈപ്പ് വീടുകളുണ്ട്. ഇവിടെ മഴ കുറവായത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നെൽവയലുകളുണ്ട് ഒരുപാട്. ഇവിടെ കൂടുതലും കർഷകരാണ്, കാർഷിക വിളകളാണ് നമ്മൾ കൂടുതലായിട്ടും കാണുന്നത്.
എവിടെ തിരിഞ്ഞ് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുന്നത് കൃഷിയിടങ്ങൾ മാത്രമാണ് കേട്ടോ. പിന്നെ ഇത് ഏകദേശം സന്ധ്യ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഓരോരോ കാഴ്ചകളായിട്ട് കണ്ട് നമ്മുടെ ട്രാവലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും ഒരിടത്തൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. എങ്കിൽ നൈറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടംപോലെ കാഴ്ചകൾ മിസ്സായി പോകും. മാക്സിമം നമുക്ക് വണ്ടിയോ ഓടി എടുക്കാമെന്നുള്ളതുണ്ട്. എന്നിരുന്നാലും ഇതുപോലത്തെ ചെറിയ ചെറിയ കാഴ്ചകൾ കാണുമ്പോഴത്തേക്കും വണ്ടി നിർത്തി നമുക്കതൊന്നും ആസ്വദിക്കാതെ പോകാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെയും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. ആ ഒരു സന്ധ്യ നേരമൊക്കെ ഇപ്പോൾ നല്ല കാറ്റാണ്, ഈ ഒരു പ്രദേശത്ത് നല്ല കാറ്റാണ്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയപ്പോഴത്തേക്കും നമ്മളിത് ഏകദേശം കന്യാകുമാരി എത്താറായിട്ടോ. ആ ഒരു ടൈമിൽ കണ്ടതാണ്, ഒരു താമരപ്പാടം കണ്ടു. അന്നേരം തന്നെ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ കുറേ നോക്കി, താമര എങ്ങനെ നോക്കിയിട്ട് വീഡിയോസ് എടുക്കാനായിട്ടൊരു ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അങ്ങനെ തപ്പി വന്നപ്പോഴത്തേക്കും ഒരു സ്പോട്ട് കണ്ടു, നമുക്ക് താമരപ്പാടം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി ജസ്റ്റ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തു. ഇത് താമര എൻ്റെ വീട്ടിലുണ്ട്, ടെറസിൽ ഇഷ്ടംപോലെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട് താമര. ഏകദേശം ഒരു 60-70 വെറൈറ്റീസോളം എൻ്റെ താമര ഉണ്ട്. എന്നിരുന്നാൽ പോലും ഇതുപോലത്തെ കാഴ്ചകൾ കാണുമ്പോൾ അതൊന്നും മിസ് ചെയ്യാനായിട്ട് തോന്നില്ല. ഇതിപ്പോൾ റോസിയ പ്ലീന എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഈ നമ്മുടെ കുളത്തിലൊക്കെ സാധാരണ കാണുന്നത് റോസിയ പ്ലീന എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ഇതിൻ്റെ വൈറ്റ് വന്നിട്ട് ആൽബ പ്ലീനയാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു നാടൻ വെറൈറ്റി മുമ്പുണ്ടായിരുന്നു, പിന്നെ അത് ഞാൻ മാറ്റി തരട്ടോ. അപ്പോൾ എനിക്കിത് ഈ ഒരു 2 താമര എടുത്തിട്ട് വന്നായിരുന്നു. ഞാൻ താമര എടുത്തു തരുമെന്ന് ചോദിച്ചപ്പോൾ ഫസ്റ്റ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് ഇതിൻ്റെ റണ്ണർ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ ഈ 2 എണ്ണം. ഇത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു സത്യം പറഞ്ഞാൽ താമര വിരിയുമ്പോഴൊരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേക്കും താമരയുടെ ആ ഒരു മണമായിരുന്നു കേട്ടോ ഫുള്ള് മൂക്കിനകത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിതേ കന്യാകുമാരി എത്തി. മോർണിംഗ് ആയപ്പോൾ നമ്മൾ സൺറൈസ് കാണാനായിട്ട് വന്നതായിരുന്നു. കുറച്ച് വൈകിപ്പോയി, നമുക്കത് മിസ്സായി പോയിട്ടാ. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു സൺറൈസ് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, ഫോട്ടോഗ്രാഫി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് ടൈം രാവിലത്തെ ഇവിടുത്തെ കന്യാകുമാരിയുടെ വൈബ്സൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് പിന്നെയും നമ്മുടെ നെക്സ്റ്റ് പ്ലേസിലോട്ടുള്ള ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം ട്രാവലിംഗ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കാഴ്ചകളൊന്നും മിസ് ചെയ്യുന്നുണ്ടാവില്ല. ഞങ്ങളും എന്താ പറയുക, കുറേയൊക്കെ മിസ് ചെയ്യാണ്ട് തന്നെ മാക്സിമം ഞങ്ങൾ ഓരോ കാഴ്ചകളും എൻജോയ് ചെയ്ത് തന്നാണ് കേട്ടോ വരാറ്. അപ്പോൾ കുറേയൊക്കെ പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ തമിഴ്നാട്ടിൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന സംഭവമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെള്ളം യൂസ് ചെയ്തിട്ട് ഇടുക്കിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ തമിഴ്നാട്ടിൽ കാറ്റ് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സഹായത്തോടെയാണ് കേട്ടോ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഫുൾ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് എടുത്തു. ഏകദേശം മോർണിംഗ് ഒക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മളിവിടെ എത്തുന്നത്. പിന്നെ ഇത് ഹൊഗനേക്കൽ വാട്ടർഫാളാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഫുള്ള് ഈ നമ്മളെ ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് വന്നിട്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവിടെ നിറച്ചും ഈ ഒരു കാളവണ്ടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് പോകുന്ന വഴിയിലെല്ലാം. പിന്നെ ഇതേ ഒരാൾ വഴിയിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഓടിക്കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ ട്രാവലിങ്ങിലും എനിക്ക് ഇയാളെ കാണാൻ പറ്റി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ മയിലെന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ഹൊഗനേക്കൽ വാട്ടർഫാള്. അടിപൊളി വാട്ടർഫാളാണ് കേട്ടോ. നമ്മളിപ്പോൾ എവിടെ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് പൊക്കഴിഞ്ഞാൽ അവിടെ വെള്ളം ഉണ്ടാവില്ല. ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്നതാണ്, ഞങ്ങൾ വെള്ളം ഉണ്ട് എന്ന് കരുതി പോകുന്നിടത്ത് ഒന്നിൽ അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് കാണും. ഞങ്ങൾ മുമ്പൊരു സ്ഥലത്ത് പോയപ്പോൾ തേനി കമ്പം ആ റൂട്ടിലൊരു വാട്ടർഫാൾ ഉണ്ടെന്ന് അറിഞ്ഞ് പോയപ്പോഴത്തേക്കും അവിടെ ആനയും കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുക, അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇടുക്കിയിൽ ഒരു പ്ലേസിൽ പോയായിരുന്നു, ഇരച്ചിപ്പാറ എന്നാണ് തോന്നുന്നത്. ഒരു വീഡിയോ കണ്ടു പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും വെള്ളവും ഇല്ല, ജസ്റ്റ് ആ പാറ മാത്രം, ജസ്റ്റ് അതിൽ ചെറിയൊരു നനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.